ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന അതേ സ്പോട്ടിലെ വേറെ ഗ്യാങ്ങുമായിട്ട് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഗ്യാങ് എന്ന് പറയുന്നത് നമ്മളെല്ലാം നമ്മളെ അനിയന്മാരാണ്. അപ്പം ഇന്നലെ നമ്മൾ ഇട്ടേക്കണ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഒരു 4 കിലോ ഒക്കെ ആ റേഞ്ച് വരുന്ന മീൻ പിടിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. നമ്മളെ മുകളിൽ ഒരു കട വരെ പോയതായിരുന്നു. അപ്പോഴത്തേക്കും ചൂണ്ടയിൽ മീൻ അടിച്ച് നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുന്നത് നമ്മുടെ അനിയന്മാരുമായിട്ടാണ്. ഇതവിടെ മീൻ ഇപ്പോഴേ തന്നെ അടിച്ചു തുടങ്ങി കേട്ടോ. അനിയന്മാരുമായിട്ടാണ്. അപ്പം 2 സ്പൈഡർ ചൂണ്ട ആണ് നമ്മൾ ഇന്ന് ഇടാൻ പ്ലാൻ ചെയ്തേക്കണത്. അതുകൊണ്ട് കൈച്ചൂണ്ട ഇടുന്നുണ്ട്. അപ്പോൾ അവർ മീനുള്ള ഫീഡുകളിൻ്റെ വർക്കിംഗ് ഇവിടെ ആരംഭിച്ചു തുടങ്ങി. നമുക്ക് ഇപ്പം വീഡിയോയിലേക്ക് പോവാം. തീറ്റ സെറ്റ് ചെയ്യുന്ന പരിപാടിയാണ് ചാച്ചൻ്റെ കൈ എന്തായാലും പറ്റില്ല, കുഴക്കാൻ കൊണ്ട്. ഇതിനെ എറിയാനാണ് കേട്ടോ. നമുക്ക് സ്പൈഡർ ചൂണ്ട വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അതിനിപ്പുറം നമ്മുടെ ടക്കുവിന് ഭയങ്കര ധൃതിയായി. പുള്ളിത് കൈച്ചൂണ്ടയിലെ ചൂണ്ടപ്പരിപാടി ആരംഭിച്ച് കഴിഞ്ഞു. പുള്ളിക്ക് ഭയങ്കര ധൃതിയായി. ചൂണ്ടയിട്ട് പുള്ളി ഒരു മീൻ പിടിച്ചിട്ടേ പുള്ളി പോകുന്നുള്ള രീതിയിൽ പുള്ളി ഭയങ്കര മീൻ പിടുത്തമാണ്. അങ്ങനെ സ്പൈഡർ ചൂണ്ട വന്നുകൊണ്ടിരിക്കുന്നു. അവന്മാരല്ല കേട്ടോ സ്പൈഡർ ചൂണ്ട മേടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. വന്നു അതെ സ്പൈഡർ ചൂണ്ട വന്നു. ഫ്രഷ് സാധനം ഇപ്പം മേടിച്ചോളൂ കേട്ടോ. ഇപ്പം മേടിച്ച പുതിയ ഫ്രഷ് സ്പൈഡർ. ആഹാ, 2 എണ്ണം. ഈ നൂലാണോ മേടിച്ചത്? അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ലടാ, അത് കുഴപ്പമില്ല. അപ്പം തുടങ്ങി, പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തേനടിക്കും. വിശ്വാസം കൈവിടരുത്. നീ എന്നെ എത്ര പെട്ടെന്ന് വന്നോ? പുള്ളി നെറ്റിയപ്പൊട്ടനെ പിടിക്കാനിരിക്കുന്നതാണ്. പുള്ളിക്ക് വലിയ ഗോൾഡ് ഫിഷസ് ഇതൊന്നും വേണ്ട. പുള്ളിക്ക് നെറ്റിയപ്പൊട്ട ഏറ്റവും വലിയ നെറ്റിപ്പ എല്ലാവരും പനി പിടിച്ച് ഒരു മൂല കിടക്കുമായിരുന്നു. ചൂണ്ടയിടാൻ പോവാടാന്ന് പറഞ്ഞപ്പോഴേക്ക് എല്ലാവരും പുതപ്പ് വരെ എടുത്തോണ്ട് വന്നേക്കണം. ഇന്ന് ഇവിടെ കിടന്നുറങ്ങിയിട്ട് നാളെ ഓടും. പുള്ളിക്ക് ഒരു പണിയില്ല കേസ്, ഒന്നുമില്ല, ചുമ്മാ ഇറങ്ങിയേക്കാണ്. പുള്ളി നെറ്റിയപ്പൊട്ടനെ പിടിക്കാൻ വേണ്ടി ഇരിക്കണ. ഈ കൂട്ടത്തിൽ എനിക്ക് മാത്രമേ കേസ് പണിയുള്ളൂ. വേണമെങ്കിൽ ഇവിടുന്ന് കൈ കൊണ്ടിന് കോരി പിടിക്കാം. പക്ഷെ പുള്ളിക്ക് അത് സ്വീകാര്യമല്ലേ. പുള്ളിക്ക് ചൂണ്ടയിട്ട് പിടിക്കണം നെറ്റിയപ്പൊട്ടനെ. ഇവിടെ അപ്പോൾ നമ്മളെ ഫസ്റ്റ് ടാപ്പിംഗ്. ഓക്കെ, രണ്ടാം സെക്ഷൻ ചൂണ്ട ഇതാ എറിയാൻ പോകുന്നു. അടുത്ത സെക്ഷൻ പണി അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ബിൽഡിങ്ങിൻ്റെ പണി. ഉണ്ടാക്ക്. എത്ര സ്ക്വയർ ഫീറ്റാ ഇത്? നമുക്ക് നിലവിൽ ഒരു കൊട്ടാരത്തിന്റെ ഇതിൽ നമ്മൾ പണിയാണ്. അതെ, ഓക്കെ. പണിയങ്ങോട്ടെ. എബിക്കുഞ്ഞിൻ്റെ
കൃമികടികൾ. ഒരുത്തരാണെങ്കിൽ വേറൊരു ആക്ടിവിറ്റി, പുള്ളി കണ്ട നൂലെല്ലാം എടുത്തുകൊണ്ടുവന്ന് മണ്ണിലെ തപ്പലും പരിപാടി. ഒരുത്തനാണെങ്കിൽ അവിടെ തേങ്ങ പൊട്ടിയിലും പരിപാടി. എൻ്റെ പൊന്നെ, ഒരുത്തൻ തേങ്ങ പൊട്ടിക്കണു, ഒരുത്തന് ഇവിടെ ഇരുന്ന് നൂല് കോർക്കണു, ഒരുത്തന് ഇവിടെ ഇരുന്ന് കൊട്ടാരം പണിയണം. എന്തൊക്കെ അവസ്ഥകളാണോ. പൊന്നടാ പൊന്നെ, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണോ. ഒരുത്തനെ കാണാനില്ല, അവനേതോ കാട്ടിനുള്ളിൽ കയറി. ഒരുത്തൻ നടക്കണം, അവൻ മണ്ണിരപിടുത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് അവൻ നടക്കണം. ഇതേ പന്നു. ഇപ്പോൾ 2 കൈച്ചൂണ്ടക്കാരെ ഇവിടെ നിന്ന് തകർക്കണുണ്ട്. പക്ഷെ നമ്മുടെ സ്പൈഡർ ചൂണ്ടയ്ക്ക് ഒരു അനക്കവും ഇല്ല, ഒരു അനക്കം പോയില്ല. ചെറുമീനുകളൊക്കെ വന്ന് എൻ്റെ ആ തീറ്റയൊക്കെ തിന്നിട്ട് പോകുന്നുണ്ട്. പക്ഷേ വലിയ മീനും അടുക്കണില്ല. പക്ഷേ വലിയ മീനൊക്കെ ഇവിടെയൊക്കെ പൊങ്ങി നിൽക്കണമെന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലോ, പേടിയാവും. അതുപോലത്തെ വലിയ മീനുകളൊക്കെ അവിടെ ഇങ്ങനെ വെള്ളം കടിച്ചിട്ട് പോകണ കാണാം. പക്ഷെ ഒന്നും ചൂണ്ടയിലൊക്കെ എടുക്കുന്നില്ല. ഇപ്പം ഇതെവിടെ ഒരു 1 2 3 സെക്ഷൻ ചൂണ്ടക്കാർ അപ്പുറ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. അവർക്കൊന്നും കിട്ടിയ ലക്ഷണമില്ല. മീൻ ചൂണ്ടയിടുന്നതിൻ്റെ ഇടവേളയിൽ ഓരോരോ ഗെയിമുകൾ. ലോങ് ജമ്പ്, ആരാ ചേച്ചേ? കുഞ്ഞ് തോറ്റു. ഏകദേശം എൻ്റെ ഒപ്പം തന്നെ ഉണ്ടോ. ചൂണ്ട ഇട്ടതിൻ്റെ ഗ്യാപ്പിൽ ഓരോരോ ആക്ടിവിറ്റീസ് പരിപാടികളാട്ടെ ഇവിടെ ഊർജ്ജമായിട്ട് നടക്കുന്നു. ലോങ് ജമ്പ് നടത്തുന്നു. എന്തൊക്കെ പരിപാടിയാണെന്ന് അറിയുമോ? ഞാൻ ചാടി, മരക്കെല്ലാം പുറകെ ആയി. ഹൈ ജമ്പിലുള്ള പരിപാടിയാണ്. ഹൈ ജമ്പ് ആണോ? ഹൈ ജമ്പിൽ ചാടി നോക്കിയേ. ഇത് ഹൈ ജമ്പിലുള്ള പരിപാടിയാണ്. നെക്സ്റ്റ് മണലായതുകൊണ്ട് ഇഷ്ടം പോലെ ഇങ്ങനെ നല്ല ഗെയിമുകളൊക്കെ നടത്താൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. മണലൊക്കെ ആയതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ട് നടത്താം. കിട്ടി ഒരു മീൻ, രണ്ടാമതും കിട്ടി. അതിനെ ജീവനോടെ എടുക്കുക. ഇത് അതുപോലത്തെ സെയിം മീൻ തന്നെ. ഇപ്പം തന്നെ പിടിച്ചേരാം. മണ്ണിരിട്ട് അങ്ങനെ 2 മീൻ കിട്ടി. കൈച്ചുണ്ട വിത്തുവാൻ ഏബിൾ. കൈച്ചൂണ്ടയിൽ അത്യാവശ്യം മീൻ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ മറ്റേ ഫാട്ട ചൂണ്ടിട്ടിട്ട് മണിക്കൂറുകളായി, ഒരനക്കം പോലും സംഭവിച്ചിട്ടില്ല. പക്ഷേ മീൻ, വലിയ മീനുകളൊക്കെ അവിടെ പൊങ്ങുന്നുണ്ട്. അതൊന്നും നമ്മുടെ ചൂണ്ടയ്ക്ക് അടുത്തേക്ക് വരുന്നില്ലെന്ന് തോന്നുന്നു. ഇത് കറക്റ്റ് എൻ്റെ അടുത്തേക്ക് കേട്ടോ വന്നേ, എൻ്റെ പുറത്തേക്ക്. ഇവിടെ കൊടുവാ. അങ്ങനെ കൈച്ചുണ്ടയിൽ 3 മീനുകളായി. ഇനി വെറും 8 മീനുകളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. നെക്സ്റ്റ് പൊട്ടിപ്പോയോ? ഓ, ചൂണ്ട പൊട്ടി. മുഴുത്ത മീനായിരുന്നോ?
കഴിച്ചുകൊണ്ടക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും കഴിച്ചുകൊണ്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി സ്പൈഡർ ചൂണ്ടയിലുള്ള കോൺസെൻട്രേഷൻ അതെല്ലാം അവിടെ അപ്പുറം കുത്തിയിട്ടിട്ട് എല്ലാവരും കഴിച്ചുകൊണ്ടയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. മീൻ അങ്ങനത്തെ നാലാമത്തെ മീൻ ഇതുപോലത്തെ ഒരു 10 മീൻ കിട്ടിക്കഴിഞ്ഞാൽ മീൻ കളക്ഷൻ ഏജന്റ് നല്ല അടിപൊളി പ്രദേശം കേട്ടോ. ഇവിടെ നല്ലൊരു അന്തരീക്ഷമുള്ള നല്ല അടിപൊളി പ്രദേശമാണ്. പെരിയാർ ആണ്. അപ്പം പെരിയാറിൻ്റെ ഡാമൊക്കെ തുറന്ന് വിട്ടതിന് ശേഷം കിടക്കുന്ന വെള്ളവും കാര്യങ്ങളൊക്കെയാണിത്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 4:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ചൂണ്ടക്കാർ അക്കരെ നിൽപ്പുണ്ട്. അവരും ചൂണ്ട ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ. അതുകൂടാണ്ട് നമ്മുടെ അനിയന്മാരും എല്ലാം അവിടെ ഇരിപ്പുണ്ട്. കഴിച്ചുകൊണ്ടയിലാണ് ഇപ്പം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. കഴിച്ചുകൊണ്ട് കിട്ടുന്ന നമുക്കൊരു 3-4 മീൻ ചെറിയ മീനുകൾ കിട്ടിയിട്ടുണ്ട്. ഉള്ളതാട്ടെ എന്നോർത്തുകൊണ്ട് എല്ലാം പിടിക്കുന്നുണ്ട്. വല വീശാൻ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വല വീശാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. ഹായ്. അപ്പം നമ്മൾ നിരാശയോട് മടങ്ങുവാണ്. ഇപ്പോൾ സമയം 6:45 ആയിട്ടുണ്ട് കേട്ടോ. 6:45 മീനൊന്നും അടിച്ചില്ല. ചെറിയ 2-3 പരൽ മീനുകൾ, പൂമീൻ പോലത്തെ പരൽ മീനുകൾ അടിച്ചിട്ടുണ്ട്. അതുമായിട്ട് നമുക്ക് പോവാണ്. അപ്പോൾ മെയിനായിട്ടുള്ള ഗോൾഡ് ഫിഷോ കട്ടള അങ്ങനത്തെ മീനുകളൊന്നും നമുക്ക് അടിച്ചില്ല. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും ദേമാരെല്ലാം ക്ലോസ് ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്. കണ്ടോ ലൈറ്റൊക്കെ ഉണ്ടോ, ലൈറ്റെല്ലാം പോയി സന്ധ്യ ആവാറായിട്ടുണ്ട്. സന്ധ്യയായി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ടാറ്റ.